ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ മൈ ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാൻ കുറേ ദിവസമായി ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതിപ്പോഴാണ് ഇത് ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ റേഷനരി കൊണ്ട് നല്ല അടിപൊളി ഒരു ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ റെസിപ്പിയൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാൻ ഈ ഡേ ഇൻ മൈ ലൈഫ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ രാവിലെ തന്നെ എണീറ്റാൽ നേരെ തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ട് നിസ്കരിക്കാനായിട്ട് പോകാറാണ് പതിവ്. എണീക്കുന്ന സമയം പല ടൈമാണ്. 4:30, 5:30, 6 മണി, 6:30 അങ്ങനെയുള്ള എല്ലാ ടൈമിലും ഞാൻ എണീക്കാറുണ്ട്. അപ്പം ഇന്ന് എണീറ്റുള്ളത് 5:30 ആകുമ്പോഴാണ് ഇന്ന് എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിസ്കരിച്ച് വന്നപ്പോഴേക്കും ചായയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പഞ്ചസാര ഇട്ടിട്ടാണ് ചായ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഉമ്മയൊക്കെ അതുപോലെയാണ് ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് ഞങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പഞ്ചസാരയൊക്കെ ഉരുകിയിട്ടുള്ള ചായ വേഗത്തിൽ ഇത് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ചായ ഞാനൊരു കപ്പിലേക്ക് ഒഴിച്ച് വെക്കും. മക്കളെ എണീക്കുമ്പോഴത്തേന് അവർക്ക് ചൂടാറിയ ചായ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ ചെറിയ മോന് നേരത്തെ തന്നെ എണീക്കും. അവൻ എണീറ്റാൽ അവന് ബിസ്ക്കറ്റും ചായയാണ് ആദ്യം തന്നെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവന് ബിസ്ക്കറ്റൊന്നും കഴിക്കുന്നില്ല, അത് വെറുതെ എണ്ണിയിരിക്കുകയാണ്. അപ്പോൾ അവനെ കഴിക്കില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എൻ്റെ അനൂസ് എണീക്കണം എന്നുണ്ടെങ്കിൽ കുറേ ടൈമാകും. അവന് ഒരു 9 മണിയൊക്കെ ആയിട്ട് എണീക്കാറുള്ളൂ. അപ്പോൾ ഞാനിന്ന് പൂരിയും ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പൂരിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി അതെല്ലാം പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൂരികളൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഞാൻ റെഡിയാക്കി എടുക്കാറ് ഇതുപോലെയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് വെക്കും. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിയെടുത്തിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അല്ലെങ്കിൽ നമ്മുടെ പൂരിക്കൊക്കെ ഉരുളക്കിഴങ്ങ് കറി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഏകദേശം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചതിന് ശേഷം സ്റ്റവ് ഓഫാക്കിയ ശേഷം ഞാൻ മുറ്റടിക്കാനായിട്ട് പോകും. മുറ്റൊക്കെ അടിച്ച് വരിയിട്ട് ഞാനിതുപോലെ എൻ്റെ ചെടികളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കും. ഇത് ഞാൻ ഇപ്പം നാളെ ഉണ്ടാക്കിയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതുണ്ടായി വരുന്നേ ഉള്ളൂ. എങ്കിലും ഞാൻ വെറുതെ രാവിലെ തന്നെ എൻ്റെ ചെടികളൊക്കെ ഒന്ന് പോയി അതിലേക്ക് വെള്ളം ഒഴിക്കാനുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാനതൊക്കെ നോക്കിയിട്ടാണ് വരാറുള്ളത്. അധികം ചെടിയൊന്നുമില്ല, കുറച്ച് ചെടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെറുതെ അതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് നേരമൊക്കെ ഇവിടെ മുറ്റത്ത് നിന്നിട്ടാണ് പിന്നെ അകത്തേക്ക് കയറാറുള്ളത്. ഒരു ടയറിൻ്റെ ഉള്ളിൽ ഞാൻ അതുപോലെ ഒരുപാട് ചെടി കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ആദ്യമായിട്ടൊരു റോസാപ്പൂവ് വിരിഞ്ഞിട്ടുണ്ട്. ചെറിയ കുഞ്ഞു റോസാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇതിവിടെ ആദ്യമായിട്ട് വിരിഞ്ഞിട്ടുള്ള റോസാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്തേക്ക് കയറും. അകത്തേക്ക് കയറിയിട്ട് അപ്പോഴത്തെ മക്കളൊക്കെ എണീറ്റിട്ടുണ്ടാവും. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടും. വൃത്തിയാക്കിയിട്ട് പിന്നെ മക്കൾക്ക് ചായ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫാദിമോന് ഉരുളക്കിഴങ്ങ് കറി നല്ല ഇഷ്ടമാണ്. അവന് ഉരുളക്കിഴങ്ങ് ഒറ്റയ്ക്ക് തന്നെ നല്ലോണം കഴിക്കും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഉരുളക്കിഴങ്ങ് കറിയും പൂരിയും അല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കഴിച്ചിട്ട് ഞാൻ അതിന് ശേഷം പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കിയെടുത്ത് അവിടെയൊക്കെ വൃത്തിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് റേഷനരി കൊണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ആ റെസിപ്പി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ വൃത്തിയാക്കി തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗത്തിൽ തന്നെ അകൊക്കെ ഒന്ന് അടിച്ചേരിയിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ അടിച്ചു വരാനായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറുകയാണെങ്കിൽ പിന്നെ ആ പണിയിൽ മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേഗത്തിൽ തന്നെ ഞാൻ തുടക്കാനായിട്ട് നിന്നു. തുടച്ചൊക്കെ വൃത്തിയായി വരുന്നതിന് ശേഷം വേഗത്തിൽ തന്നെ ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ സാധാ ചിക്കൻ മന്തി ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് മസാലയൊക്കെ കൂട്ടുന്നത്. റേഷനരി മാത്രം യൂസ് ചെയ്യുന്നു എന്നുള്ളൂ. നമ്മുടെ മന്തിയുടെ അരിക്ക് പകരം റേഷനരി ഉപയോഗിക്കുന്നു എന്നേ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ സാധാ ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ചിക്കൻ മന്തിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റേഷനരി കൊണ്ട് ഞാൻ കപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാ നമ്മുടെ മാഗി ക്യൂബും മന്തി മസാലയും കുരുമുളകും കളറും സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ മന്തിയുടെ റെസിപ്പി. അത് റേഷനരി വെച്ചിട്ട് എന്നല്ല, അല്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അത്ര ഒരു റിസ്ക് ഒന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവാനായിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇനി അത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഈ ഒരു ടൈമിൽ ഞാൻ റേഷനരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റേഷനരി കൊണ്ട് വെക്കുമ്പം ഒരു പകുതി വേവിൽ നമ്മൾ റേഷനരി വേവിച്ചിട്ട് ഇത് ഊറ്റിയെടുക്കണം. നന്നായിട്ട് വെന്ത് പോയാൽ നമ്മുടെ മന്തി നന്നാവുകയില്ല. അപ്പോൾ നമ്മുടെ റേഷനരി നമ്മൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കന് ഞാനൊന്ന് മിക്സ് ചെയ്തെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയും ഒരു 4 പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 4 പച്ചമുളകാണ് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ നമ്മുടെ റേഷനരി പകുതി വേവിൽ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാദാ മന്തി വെക്കുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കണൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് മഞ്ഞ കളറിന് പകരം ചേർത്തിട്ടുള്ളത്. പിന്നെ റെഡ് കളർ തന്നെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേഗത്തിൽ തന്നെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു കനം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആവിയൊന്നും പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചിക്കൻ മന്തിയുടെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതൊക്കെ മന്തിയുടെ റെസിപ്പിയുടെ കൂടെ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നേരെ കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ മന്തിയൊക്കെ സൂപ്പറായി നമുക്ക് സെർവ് ചെയ്യാനായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ റേഷനരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ റേഷനരിയുടെ സ്മെല്ലൊന്നുമില്ല കേട്ടോ ഈ റൈസിന്. നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ഞങ്ങളിത് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ള കയ്യിലാണ്. 185 രൂപയാണ് ആയിട്ടുള്ളത്. ഇതുപോലത്തെ 7 കയ്യിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിലിപ്പം ഒക്കെ നല്ല കട്ടിയും നല്ല കനമൊക്കെ ഉണ്ട്. നല്ല കയ്യിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മാത്രം കുറച്ച് കട്ടി കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല കട്ടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള കയ്യിലുകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് റെസിപ്പിയൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങളത് ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല സൂപ്പർ കയ്യിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തപ്പോൾ വിചാരിച്ചിരുന്നു ചെറുതായി വരുമോ എന്നൊക്കെ. പക്ഷേ ചെറുതായിട്ടൊന്നുമല്ല കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കയ്യിൽ മാത്രമാണ് കുറച്ച് കട്ടി കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നല്ല കട്ടിയുള്ള കയ്യിലായിരുന്നു കിട്ടിയിട്ടുള്ളത്. ഇത് കുറച്ചൊരു ചെറിയൊരു കയ്യിലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള കയ്യിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരത്തിനുള്ള ഈവനിങ് സ്നാക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റവയും മൈദയും വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ റവയും മൈദയും 2 മുട്ട, ഏലക്കായ, പഞ്ചസാര ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഈ
ഈവനിങ് സ്നാക്സ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്റർ അധികം വെള്ളമാവാനും പാടില്ല, എങ്കിൽ പറ്റ കട്ടിയിലാവാനും പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഒറ്റക്കായിട്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതെന്തായാലും കാണുക. ഇതുപോലെ ഒന്ന് ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എങ്കിലാണ് ഇത് നന്നായിട്ട് സൂപ്പറായിട്ട് കിട്ടുള്ളൂ. അരമണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ വാങ്ങിയിട്ടുള്ള ഒരു കയ്യിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈവനിങ് സ്നാക്സൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മുടെ റവയുടെ കേക്കിൻ്റെ വെട്ട് കേക്കിൻ്റെ ഒരു ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്സൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ച വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതൊക്കെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോയപ്പോൾ ഞാനതൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ വൈകുന്നേരം മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ കളിക്കാനായിട്ട് പോയി. പിന്നെ രാത്രിയായിട്ട് നിസ്കാരത്തിന് ശേഷം ഞാൻ അനൂസിന് എഴുതാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എഴുതാൻ ഭയങ്കര മടിയാണ്, ക്ലാസ്സൊക്കെ കാണും. എങ്കിലും എഴുതാൻ അവന് വിചാരിച്ചാൽ മാത്രമേ എഴുതുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവന്. അപ്പോൾ ഇന്ന് എന്തായാലും എഴുതാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ താങ്ക് യു ഫോർ വാച്ചിങ്.